ഡ്രീം വേൾഡ് വാട്ടർ പാർക്ക് അവതരിപ്പിക്കുന്നു ഡെയിലി ന്യൂസ് ജീവിതപാഠം. ജീവിതം ഉല്ലാസകരമാക്കൂ ഡ്രീം വേൾഡിനൊപ്പം. ഡ്രീം വേൾഡിലെ പുതിയ ഹൊറർ വേൾഡിൽ രസിപ്പിക്കുന്ന വിസ്മയങ്ങൾ നേരിട്ട് ആസ്വദിക്കൂ. ഡ്രീം വേൾഡ് വാട്ടർ പാർക്ക്. 1800കളുടെ അവസാന കാലം. ന്യൂയോർക്കിലെ ഒരു തെരുവിലൂടെ നടക്കുകയായിരുന്നു ജോൺ ജേക്കബ് ബൌഷ് എന്ന കന്നഡ നിർമ്മാതാവ്. തികച്ചും യാദൃശ്ചികമായാണ് നിലത്തുകിടന്ന ഒരു റബ്ബർ കഷ്ണം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാം എന്നു കരുതി ആ റബ്ബർ കഷ്ണം അദ്ദേഹം കയ്യിലെടുത്തു. അക്കാലത്ത് മാൻകൊമ്പോ ആമത്തോടോ സ്വർണമോ ഉപയോഗിച്ചാണ് കന്നഡയുടെ ഫ്രെയിം നിർമ്മിച്ചിരുന്നത്. അതുകൊണ്ടുതന്നെ സാധാരണക്കാർക്ക് ഇത് അപ്രാപ്യമായിരുന്നു. ജേക്കബ് ബൌഷ് ഒരു പരീക്ഷണം നടത്തി. കന്നഡയ്ക്ക് റബ്ബർ മുറിച്ച് ഫ്രെയിമുണ്ടാക്കി. ഇത് വിജയിച്ചു. വില കുറച്ച് കന്നഡകൾ വിപണിയിലെത്തിക്കാൻ അദ്ദേഹത്തിനായി. പിന്നീട് ജോൺ ജേക്കബ് തന്റെ ചങ്ങാതി ഹെൻറിയുമായി ചേർന്ന് ഒരു കമ്പനി ആരംഭിച്ചു. കന്നഡ നിർമ്മാണമാണ് ആദ്യം ലക്ഷ്യം വച്ചിരുന്നതെങ്കിലും പിന്നീട് മൈക്രോസ്കോപ്പ്, ദൂരദർശിനി, ക്യാമറയിലേക്ക് ആവശ്യമായ ലെൻസുകൾ, പ്രൊജക്ട് ലെൻസുകൾ തുടങ്ങിയവയെല്ലാം നിർമ്മിച്ച് നൽകാൻ തുടങ്ങി. ഇവരുടെ കമ്പനി ലെൻസ് നിർമ്മാണത്തിൽ പ്രസിദ്ധി നേടി. ആ ഇടയ്ക്കാണ് അമേരിക്കൻ വായുസേനയിലെ ജീവനക്കാർക്ക് വിമാനം പറപ്പിക്കുമ്പോൾ സൂര്യരശ്മികൾ കണ്ണിലേക്കടിച്ച് തലവേദനയും കണ്ണുവേദനയും ഉണ്ടാകുന്നുവെന്ന പരാതി ഉയർന്നത്. ഇതിന് പരിഹാരം തേടി സേന ഇവരെ സമീപിച്ചു. അങ്ങനെ 1936 കമ്പനി പുതിയ തരം ലെൻസ് ഉപയോഗിച്ച് സൂര്യരശ്മികളെ തടയുന്ന ഒരു കണ്ണട കണ്ടുപിടിച്ചു. പിന്നീട് നടന്നത് ചരിത്രമായിരുന്നു. ഈ കണ്ണട ധീരതയുടെയും കരുത്തിന്റെയും പര്യായമായി മാറി. ഹോളിവുഡ്, ബോളിവുഡ് എന്നുവേണ്ട, നമ്മുടെ ബോളിവുഡിൽ പോലും ഇവൻ ഹിറ്റായി. ഇത് ബൌഷ് ആൻഡ് ലോം കമ്പനിയുടെ റേബാൻ എന്ന സ്റ്റൈലൻ കണ്ണടയുടെ കഥ. വഴിയരികിൽ നിന്നും ലഭിച്ച ഒരു റബ്ബർ കഷ്ണം മാറ്റിമറിച്ച ജീവിതം. അതെ, ജീവിതം അങ്ങനെ ധാരാളം യാദൃശ്ചികതകൾ നിറഞ്ഞതാണ്. യാദൃശ്ചികമായിട്ടാണെങ്കിലും വന്നുചേരുന്ന അവസരങ്ങൾ യഥാവിധി വിനിയോഗിക്കുമ്പോഴാണ് വിജയചരിത്രം രചിക്കപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിലും ചരിത്രം തീർക്കാൻ കടന്നുവരുന്ന അവസരങ്ങളെ യഥാവിധി ഉപയോഗിക്കാനാകട്ടെ. ശുഭദിനം. ജീവിതപാഠം വീഡിയോകൾക്കായി ഡെയിലി ന്യൂസ് ജീവിതപാഠം എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനായി ബെല്ലൈക്കൺ അമർത്തുക.